വെൽക്കം ബാക്ക്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇപ്പോൾ മുളകിൻ്റെ ഒരു പ്രോമോ റിവ്യൂ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് ഇറങ്ങാൻ പോകുന്ന എപ്പിസോഡിൻ്റെ പ്രോമോ ഇപ്പോൾ ഓഫീഷ്യലായിട്ട് യൂട്യൂബിൽ വന്നിട്ടുണ്ട്. ഇന്നലെ ടി വിയിലിട്ട് അതേ പ്രോമോ തന്നെയാണ് ഇവിടെയും പിന്നെയും ഇട്ടിരിക്കുന്നത്. പക്ഷേ ഫ്ലവേഴ്സ് കോമഡി, ഫ്ലവേഴ്സ് പ്രോമോസ് എന്ന ആ ചാനലിൽ അവർ ആ പ്രോമോ ഇട്ടിരിക്കുന്ന ടൈറ്റിൽ കുറച്ച് ഡിഫറൻ്റ് ആണ്. എന്താണ് ഇട്ടിരിക്കുന്നത് വെച്ചാൽ, ബാലുവിൻ്റെ ഫാമിലിയിൽ പുതിയൊരു അംഗം കൂടി വരുന്നു എന്ന രീതിക്കാണ് ആ പ്രോമോൻ്റെ ടൈറ്റിൽ ഇട്ടിരിക്കുന്നത്. ആ ഒരു ടൈറ്റിൽ മാത്രം വായിച്ചിട്ട് വീഡിയോ കാണുന്ന ആരാണെങ്കിലും വിചാരിക്കും ചിലപ്പോൾ അത് മുടിൻ്റെ റീ എൻട്രി ആയിരിക്കുമെന്ന്. പക്ഷേ പ്രോമോയിലേക്ക് പോയാലാണ് മനസ്സിലാവുക അവരൊരു കാർ വാങ്ങുന്നതിനെ കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. ആദ്യം തന്നെ പാറുക്കുട്ടി തൻ്റെ ഫ്രണ്ട്സിനൊക്കെ കാറുണ്ട്, എനിക്കും കാറ് വേണമെന്ന് പറഞ്ഞ് നിർബന്ധപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം കുട്ടികളെല്ലാവരും അത് ഏറ്റുപിടിക്കുന്നുണ്ട്. അതായത് ലച്ചുവും ശിവയും കേശു എല്ലാവരും ഇവിടെ ഞങ്ങൾക്കും കാറ് വേണമെന്ന് നിർബന്ധിച്ച് സംസാരിക്കുന്നുണ്ട് നീലുവിനോട്. നീലു പറയുന്നുണ്ട് ഇവിടേക്ക് കാറാണെങ്കിൽ വെറും കാറ് പോരാ, ഒരു ടെമ്പോ ട്രാവലർ തന്നെ മേടിക്കണമെന്ന്. അതിനുശേഷം നീല് സമ്മതിക്കാണ്ടിരുന്നിരിക്കണം. അതുകൊണ്ട് ലച്ചുവും പിള്ളേരൊക്കെ പാടെ അവർ തന്നെ സ്വന്തമായിട്ട് കാർ നോക്കാൻ തുടങ്ങിയിട്ട് ലച്ചു ഒരു സീനിൽ സക്സസ് എന്ന് കാണിക്കുന്നുണ്ട്. അതിനുശേഷം രാംകുമാറിൻ്റെയും ഹൈമോതി ഒരു സീൻ കാണിക്കുന്നുണ്ട്. അതിൽ ഹൈമോതി രാംകുമാറോട് പറയുന്നുണ്ട് അവരെന്തായാലും ഷോറൂമിൽ പോകും, ടെസ്റ്റ് ഡ്രൈവ് നടത്തുമെന്നൊക്കെ. ഇതിൻ്റെ എല്ലാം ട്വിസ്റ്റ് എവിടെ വരുന്നതെന്ന് വെച്ചാൽ ലാസ്റ്റ് ഒരു സീനിൽ ഹൈമോതിക്ക് ഒരു കോള് വരുന്നുണ്ട്. അതിൽ ഹൈമോതി ഞെട്ടിക്കൊണ്ട് ആണ് സംസാരിക്കുന്നത്. ഹൈമോതി പറയുന്നത് ഇങ്ങനെയാണ്, എപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരാമെന്ന് ടെൻഷനായിട്ടാണ് സംസാരിക്കുന്നത്. ചിലപ്പോൾ അതൊരു അപകടം നടന്നതിൻ്റെ ഒരു സൂചനയായിരിക്കാം. ആ അപകടം നടന്നതെന്ന് വിളിച്ച് പറഞ്ഞായിരിക്കാം ഹൈമോതിയെ കുട്ടികളെല്ലാവരും. കാരണം ഇവർ കാറെടുക്കാൻ, അതായത് നീലുവിൻ്റെ വാക്ക് പാലിക്കാതെ കാറെടുക്കാൻ വേണ്ടിയിട്ട് ഷോറൂമിൽ ടെസ്റ്റ് ഡ്രൈവ് നടത്താൻ പോയിട്ടുണ്ടാകുമ്പോൾ അവിടെ പോയിട്ട് കാർ വല്ല തട്ടലോ മുട്ടലോ ആയിട്ടുണ്ടാവും. അത് കേട്ട് ബേജാറായിട്ടായിരിക്കും ചിലപ്പോൾ ഹൈമോതിയും രാംകുമാറും അവിടെ പോകും. ആ ഒരു ഫോൺ കോൾ ആയിരിക്കും, അതായത് ഇതിയെ വിളിച്ച് പറഞ്ഞായിരിക്കും അങ്ങനെ സംഭവിച്ചു എന്ന് ഹൈമോതിയോട്. അത് കേട്ടിട്ട് അവരങ്ങോട്ട് പോയതായിരിക്കാം. ഏതായാലും ഇന്ന് ഉപ്പുമുളകിൽ ഒരു അപകടം മണക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഉപ്പുമുളകിൻ്റെ അവസ്ഥ വെച്ച് പ്രോമോ കണ്ടിട്ട് ഒന്നും തന്നെ നമുക്ക് നിശ്ചയിക്കാൻ പറ്റത്തില്ല. കാരണം ഇന്നലത്തെ പ്രോമോ അത് അടിപൊളിയായിരുന്നു. ഇന്നലത്തെ പ്രോമോയിൽ നമ്മൾ മാക്സിമം ബാലുവിനെ തന്നെയാണ് കണ്ടത്. ബാലുവും ഫാമിലി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാലു, ലച്ചു, പാറുകുട്ടി, കേശു, നീലു ഇവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അതുപോലെ ആയിരുന്നില്ല എപ്പിസോഡ്. അതുകൊണ്ട് ഫുൾ എപ്പിസോഡ് വന്നാൽ മാത്രം തന്നെ നമുക്ക് എന്താണ് സംഭവിച്ചതെന്നൊക്കെ കൃത്യമായിട്ട് മനസ്സിലാവത്തുള്ളൂ. നിങ്ങൾ ഇന്നത്തെ എപ്പിസോഡിന് വെയിറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ അതുപോലെ തെപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.